ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ നിരാശയായിട്ടാണ് കേട്ടോ ഓഫീസിലോട്ട് പോയത്. മഴ പെയ്യും, ആലിപ്പഴം വീഴും എന്ന ന്യൂസൊക്കെ കണ്ടിട്ട് ഇറങ്ങിയതാണ്. പക്ഷെ ഞാൻ പോയി വഴിയിലൊന്നും മഴ കണ്ടതേയില്ല. പിന്നെ ഓഫീസിൽ നിന്ന് റീമിലോട്ട് പോയി. അവിടെ വെച്ചൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. പിന്നെ റീമിൽ നിന്ന് ഇറങ്ങി അപ്പാർട്ട്മെൻറ്റിലോട്ട് പോയപ്പോൾ പെട്ടെന്ന് ക്ലൈമറ്റൊക്കെ ചേഞ്ചായി. അങ്ങനെ ഞാൻ കോർണിഷ് പാർക്കിൻ്റെ അടുത്തോട്ട് പോയി. അവിടെ ചെന്നൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേ ദാ പെയ്യുന്നു മഴ. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് മഴയൊക്കെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റിലോട്ട് പോയി. നമ്മൾ UAE-ക്കാർക്ക് വർഷത്തിൽ വല്ലപ്പോഴും ആണല്ലോ മഴയൊക്കെ കിട്ടുന്നത്. അതുകൊണ്ടിങ്ങനെ ആസ്വദിച്ചൊക്കെ ഇരുന്നു. പിന്നെ ദാ മഴ കുറയുന്നതേയില്ല. പിന്നെ കാറിൽ തന്നെ 20 മിനിറ്റ് ഇരിക്കേണ്ട അവസ്ഥ വന്നു. പിന്നെ കുറേ നേരം കാറിൽ തന്നെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പം മഴയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെ അപ്പാർട്ട്മെൻറ്റിലോട്ട് പോയത്. പിന്നെ രാത്രി മഴയൊക്കെ പെയ്യുമെന്ന് വിചാരിച്ചൊരു ഡ്രൈവിന് ഇറങ്ങിയതാണ്. പക്ഷെ മഴയൊന്നും പെയ്തില്ല. പിന്നെ MB ജ്യൂസിൽ പോയൊരു ജ്യൂസും വാങ്ങി അൽ സുൽത്താനിൽ കയറി ഒരു റോക്ക് റോസിൻ്റെയും വാങ്ങി കഴിച്ചിട്ട് അപ്പാർട്ട്മെൻറ്റിലോട്ട് തന്നെ പോയി. ഇനി അടുത്ത മഴ വരുന്നത് വരെ കാത്തിരിക്കാമെന്ന് കരുതി. അല്ലാതിപ്പോൾ എന്താണ്.